നമസ്കാരം, എന്റെ പേര് നീതു. ഞാൻ മാനാനം സെന്റ് ജോസഫ്സ് ട്രെയിനിങ് കോളേജിലെ ഫസ്റ്റ് ഇയർ ബി എഡ് വിദ്യാർത്ഥിനിയാണ്. എന്റെ വിഷയം നാച്ചുറൽ സയൻസ് ആണ്. ഞാൻ ഇന്ന് നിങ്ങളോട് ഒരു കഥ പറയാനാണ് പോകുന്നത്. എന്താണ് ഓരോ കഥകളുടെ പ്രത്യേകത അല്ലെങ്കിൽ പ്രാധാന്യം എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ ചെറുതായിരുന്നപ്പോ നമ്മുടെ വീട്ടിലുള്ള അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ നമുക്ക് ഒത്തിരി കഥകൾ പറഞ്ഞു തരാറുണ്ടായിരുന്നു. സ്കൂളിലാണെങ്കിൽ നമ്മുടെ ടീച്ചേഴ്സും പറഞ്ഞു തരാറുണ്ടായിരുന്നു. പക്ഷെ ഈ കഥകളെല്ലാം ഒന്നും നമുക്കിപ്പോ ഓർമ്മ കാണില്ല. പക്ഷെ നമ്മൾ അറിയാതെ ആണെങ്കിൽ പോലും ഈ കഥകളുടെ മോറൽസോ അല്ലെങ്കിൽ ആശയങ്ങളോ ഒക്കെ നമ്മുടെ സ്വഭാവത്തിനെ രൂപകൽപ്പന ചെയ്യാൻ ഒത്തിരി സഹായിക്കാറുണ്ട്. ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ നമ്മൾ എന്ത് തീരുമാനം എടുക്കണം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ എങ്ങനെ ചിന്തിക്കണം, ഇതൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കണം എന്ന് വിചാരിച്ച് ചെയ്യുന്നൊരു കാര്യങ്ങളായിരിക്കില്ല. അറിയാതെ തന്നെ നമ്മൾ ഒരു രീതിയിൽ ചിന്തിക്കുന്നത് നമ്മൾ പണ്ട് കേട്ടിട്ടുള്ള, നമ്മൾ ഇന്ന് മറന്നുപോയ ഏതെങ്കിലും ഒരു കഥകളുടെ ആശയം വെച്ചിട്ടോ, അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ചിട്ടുള്ള, നമ്മൾ കണ്ടിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വെച്ചിട്ടോ ആണ്. അതുകൊണ്ട് തന്നെ എന്റെ വിശ്വാസം ഒരു കഥ ഒരു മനുഷ്യനെ ഒത്തിരി അധികം സ്വാധീനിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ നിങ്ങളിൽ പലരും കേട്ടിട്ടുള്ളതായിരിക്കും. പക്ഷേ നിങ്ങൾ ആരും അത് മറന്നുപോയിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി കേട്ടിട്ടില്ലാത്തവർക്കാണെങ്കിൽ നമ്മൾ ഒരിക്കലെങ്കിലും കേട്ടിരിക്കേണ്ട, നമ്മൾ അതിന്റെ ആശയം ഉൾക്കൊള്ളേണ്ട ഒരു കഥയാണ്. ഇതിന്റെ പേര് 3 races എന്നാണ്, 3 മത്സരങ്ങൾ. ഈ കഥ ഒരു കുട്ടിയുടെ കഥയാണ്. ഒരു കുട്ടി വിജയം മാത്രം ആഗ്രഹിക്കുന്ന ഒരു സ്പോർട്സിലൊക്കെ വളരെ താല്പര്യമുള്ളൊരു കുട്ടിയുടെ കഥ. ഈ കുട്ടി സ്പോർട്സിൽ എല്ലാ രീതിയിലും മികച്ചതാവണം എന്ന് ആഗ്രഹിച്ചു. അവനൊരു വിജയി ആവണം എന്നായിരുന്നു അവന്റെ ആഗ്രഹമായിരുന്നു. പക്ഷെ അവന്റെ കൺസെപ്റ്റിലെ വിജയം എന്ന് പറയുന്നത് ഒരു മത്സരത്തിൽ ഒന്നാമനാവുക എന്നുള്ളത് മാത്രമായിരുന്നു. വേറെ ഒന്നും അവൻ വിജയമായിട്ട് കണ്ടിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം അവന്റെ നാട്ടിൽ അവനും മറ്റു 2 ചെറിയ കുട്ടികളും കൂടി ഒരു ഓട്ട മത്സരം സംഘടിപ്പിച്ചു. ഈ മത്സരം കാണാൻ അവന്റെ നാട്ടിൽ നിന്നും മറ്റു നാടുകളിൽ നിന്നും ഒത്തിരിയേറെ ആളുകൾ വന്നു. ആ കൂട്ടത്തിൽ തന്നെ ഒരു ജ്ഞാനിയായ വൃദ്ധനും വന്നു. അദ്ദേഹം വളരെ ദൂരെ ഒരു ദിക്കിൽ നിന്നാണ് എത്തിയത്. ഒത്തിരി കാത്തിരുന്ന മത്സരം ആരംഭിച്ചു. ആദ്യമൊക്കെ മത്സരം തുടങ്ങിയപ്പോ 3 പേരും ഒരുപോലെ മുന്നേറിയെങ്കിലും ആ ബാലൻ അവന്റെ നിശ്ചയദാർഢ്യം കൊണ്ടും കഴിവ് കൊണ്ടും ആരോഗ്യം കൊണ്ടും കുതിച്ചു മുന്നേറി ഒന്നാമനായി. കണ്ടിരുന്ന ജനങ്ങളെല്ലാരും തന്നെ ഒത്തിരി കൈയടിച്ചും കരഘോഷങ്ങൾ കൊണ്ടും അവനെ അഭിനന്ദിച്ചു. അവനതിൽ ഒത്തിരി സന്തോഷം തോന്നി, ഒരുപാട് അഭിമാനം തോന്നി. പക്ഷെ ജ്ഞാനിയായ വൃദ്ധൻ മാത്രം ഒരു സന്തോഷവും കാണിക്കാതെ ശാന്തനായി ഒരു സ്ഥലത്തിരുന്നു. ആ കുട്ടിക്ക് അതിൽ വിഷമമൊന്നും തോന്നിയില്ല. അവൻ അവന്റെ വിജയത്തെ ഓർത്ത് അഭിമാനിക്കുക മാത്രമാണ് ചെയ്തത്. അടുത്ത മത്സരം തുടങ്ങാമെന്ന് അവൻ തന്നെ പറഞ്ഞു. അടുത്ത മത്സരത്തിന് പക്ഷെ കുട്ടികളായിരുന്നില്ല വന്നത്, 2 ശക്തരായ യുവാക്കളായിരുന്നു. ഈ 2 ശക്തരായ യുവാക്കളും ഇവന്റെ കൂടെ ഓടി മത്സരിച്ചെങ്കിലും ഈ ബാലൻ തന്നെയാണ് ഒന്നാമതെത്തിയത്. അവന് വീണ്ടും ഏറെ സന്തോഷം തോന്നി. എല്ലാ ജനങ്ങളും കണ്ടിരുന്ന എല്ലാവരും അവനെ അഭിനന്ദിക്കുകയും കൈ കൊട്ടുകയും ആർപ്പ് വിളിക്കുകയും എല്ലാം ചെയ്തു. പക്ഷെ വൃദ്ധനോ സാധാരണ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഭാവവും കാണിക്കാതെ വളരെ ശാന്തനായി ഒരു സന്തോഷവും കാണിക്കാതെ തന്നെ ഇരുന്നു. അവന്റെ നേട്ടത്തിൽ അഭിമാനവും ഒത്തിരി സന്തോഷവും തോന്നിയ ആ ബാലൻ അവൻ പറഞ്ഞു, ഇനിയും മത്സരം വേണം, ആർക്ക് വേണമെങ്കിലും മത്സരിക്കാം, വരൂ കടന്നു വരൂ. അവസാനം ആ വൃദ്ധൻ മുന്നോട്ട് വന്നു. വൃദ്ധൻ മുന്നോട്ട് വന്നപ്പോഴേക്കും അദ്ദേഹത്തിന്റെ കൂടെ തന്നെ മത്സരിക്കാനായി 2 ആളുകളെയും അദ്ദേഹം കൊണ്ടുവന്നിരുന്നു. എതിരാളികളായി അദ്ദേഹം കൊണ്ടുവന്നത് 1 അന്ധനെയും അതുപോലെ തന്നെ നടക്കാൻ പോലും വയ്യാത്ത ഒരു സ്ത്രീയെയും ആയിരുന്നു. പ്രായം ചെന്ന 1 അമ്മൂമ്മയായിരുന്നു. അങ്ങനെ 2 എതിരാളികളെ കൊടുത്തിട്ട് വൃദ്ധൻ പറഞ്ഞു, ഇനി നിങ്ങൾ മത്സരിക്കൂ. ആ കുട്ടി അത്ഭുതത്തോടെ നോക്കി. ഇതൊന്നും എനിക്കൊരു മത്സരമേ അല്ല എന്ന് ആ കുട്ടി പറഞ്ഞു. എങ്കിലും വൃദ്ധൻ നോക്കി ചിരിച്ചിട്ട് പറഞ്ഞു, എന്നാലും നീ ഒന്ന് മത്സരിക്കൂ. കുട്ടി എല്ലാം ആലോചിച്ചിട്ട് സമ്മതിച്ചു. കുട്ടി മത്സരം തുടങ്ങി. കുട്ടി തന്നെ ഓടി മുന്നേറി 1st സ്ഥാനത്ത് എത്തുകയും ചെയ്തു. പക്ഷേ ആരും തന്നെ കൈയടിച്ചില്ല. കുട്ടി 1st എന്നുള്ള സന്തോഷത്തോടെ ജനങ്ങളെ വീശി കൈ വീശി കാണിച്ച് ജനങ്ങളെ നോക്കി സന്തോഷത്തോടെ ചിരിച്ചപ്പോ അവൻ കണ്ടു ആരും കൈയടിക്കുന്നില്ല, ആരും സന്തോഷിക്കുന്നില്ല. അവൻ തിരിഞ്ഞു നോക്കിയപ്പോ അവന്റെ എതിരാളികളായി കൂടെ വന്നിരുന്ന 2 പേരും ഓടാൻ തുടങ്ങിയിട്ട് പോലുമില്ല. അവരാദ്യ സ്ഥലത്ത് തന്നെ നിൽക്കുകയാണ്. അവൻ ഓടി വന്ന വൃദ്ധനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ ജനങ്ങളൊന്നും എന്റെ സന്തോഷത്തിൽ പങ്കുചേരാത്തത്? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ആ വൃദ്ധൻ അതിന് മറുപടിയായിട്ട് പറഞ്ഞു, നീ ഒരു തെറ്റും ചെയ്തില്ല, പക്ഷെ ഇനിയും മത്സരിക്കൂ. ഇത്തവണ മത്സരിക്കുമ്പോ ഒരു കാര്യം ശ്രദ്ധിക്കൂ, നിങ്ങൾ 3 പേരും ഒരുമിച്ച് വേണം ഈ മത്സരം പൂർത്തിയാക്കാൻ, നീ ഒറ്റയ്ക്കല്ല.
ആ കുട്ടി ഏറെ നേരം അവിടെ നിന്ന് ആലോചിച്ചു. എന്നിട്ട് അവൻ അവന്റെ രണ്ട് കൈകളിൽ ഒരു കൈ ആ അന്ധനെയും പിടിച്ചു, മറ്റേ കൈ ആ വയസ്സായ സ്ത്രീയെയും പിടിച്ചു. എന്നിട്ട് വളരെ പതിയെ അവൻ മുന്നോട്ട് നീങ്ങാൻ തുടങ്ങി. വളരെ പതിയെ നടന്ന് നടന്ന് അവർ മൂന്നുപേരും ഒരുമിച്ച് ഫിനിഷിംഗ് ലൈനിലെത്തി. അങ്ങനെ മത്സരം പൂർത്തിയാക്കിയപ്പോൾ അവൻ അതിയായ സന്തോഷവും അഭിമാനവും എല്ലാം തോന്നാൻ തുടങ്ങി. അങ്ങനെ തോന്നിയപ്പോ അവൻ നോക്കിയപ്പോ ചുറ്റുമുള്ള എല്ലാവരും വളരെയധികം സന്തോഷിക്കുന്നു, എല്ലാവരും കൈയടിക്കുന്നു, എല്ലാവരും അഭിനന്ദിക്കുന്നു. അവൻ ഓടി വന്ന് ആ വൃദ്ധനോട് ചോദിച്ചു, അപ്പുപ്പ എനിക്ക് ഒന്നും മനസ്സിലാകുന്നില്ല, ഇവർ ആർക്ക് വേണ്ടിയാണ് കൈയടിക്കുന്നത്? ഇവർ ആരെയാണ് അഭിനന്ദിക്കുന്നത്? ആ വൃദ്ധൻ വളരെ സന്തോഷത്തോടു കൂടി ഒരു പുഞ്ചിരി നൽകിയിട്ട് ആ കുട്ടിയുടെ തോളിൽ കൈവെച്ച് പറഞ്ഞു, ഇവർ ആർക്കും വേണ്ടിയല്ല കൈയടിക്കുന്നത്, ഒരു മത്സരാർത്ഥിക്കും വേണ്ടിയല്ല ഇവർ സന്തോഷിക്കുന്നതും കൈയടിക്കുന്നതും. നീ ഇത്ര നാൾ ജയിച്ച മത്സരങ്ങളെക്കാൾ എല്ലാം തന്നെ തിളക്കമേറിയതാണ് നിന്റെ ഇന്നത്തെ വിജയം. ആ കുട്ടി ആ വൃദ്ധനെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുക മാത്രമായിരുന്നു. ഇതാണ് എന്റെ കഥ. പക്ഷേ ഈ കഥയിൽ നിന്ന് നമ്മൾ ഓരോരുത്തരും ഉൾക്കൊണ്ട ആശയങ്ങൾ ഓരോന്നായിരിക്കും. നിങ്ങൾ തന്നെ കുറച്ചു നേരം ആലോചിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്താണ് മനസ്സിലായതെന്നുള്ളത്. ഇനി ഞാൻ എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായതും ഞാൻ നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. നമ്മൾ എല്ലാവരും നമ്മളുടെ ജീവിതത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണല്ലേ. പക്ഷെ എങ്ങോട്ടേക്കാണ് നമ്മൾ ഓടുന്നത്? എത്ര നാളാണ് നമ്മൾ ഓടുന്നത്? നമ്മൾ ഓരോരുത്തരും വിജയം എന്ന് കാണുന്നത് ശരിക്കും വിജയം തന്നെയാണോ? ഒരു മത്സരത്തിൽ ആദ്യ സ്ഥാനം നേടുക എന്നത് മാത്രമാണോ നമ്മുടെ ജീവിതത്തിന്റെ അളവുകോലായി നമ്മൾ കാണേണ്ടത്? എല്ലാം കഴിഞ്ഞ് എല്ലാ മത്സരങ്ങൾക്കും ശേഷം നമുക്ക് നമ്മളോട് തന്നെ ചില ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ പറയേണ്ടി വരും. അതിലൊരിക്കലും നിങ്ങൾ എത്ര മത്സരങ്ങളിൽ ജയിച്ച് ഒന്നാമതായി എന്നൊരു ചോദ്യം ഉണ്ടാവില്ല. നിങ്ങളുടെ കൂടെ ആരൊക്കെയാണ് ഓടിയത്? നിങ്ങൾ ജയിച്ച മത്സരങ്ങളിൽ നിങ്ങളുടെ കൂടെ ഓടാൻ പ്രായമായവരോ വയ്യാത്തവരോ അവശരായവരോ ആരെങ്കിലും ഉണ്ടായിരുന്നോ? അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവരെ ലക്ഷ്യസ്ഥാനത്തെത്താൻ നിങ്ങൾ സഹായിച്ചോ? ഇതിനൊക്കെ ആയിരിക്കും നിങ്ങൾ ഉത്തരം പറയേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മത്സരത്തിൽ ജയിച്ചു എന്നുള്ളതല്ല, ആ മത്സരം നിങ്ങൾ എങ്ങനെ പൂർത്തിയാക്കി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പോ ഇന്ന് ഞാൻ നിങ്ങളോട് ഈ കഥ പറയാൻ തന്നെ ഇവിടെ ഞാൻ ഒറ്റയ്ക്കിരുന്നാണ് കഥ പറയുന്നത്. പക്ഷെ ഞങ്ങളുടെ ക്ലാസ്സിലുള്ള ബാക്കി 8 പേരും ഇതിന് ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ 9 പേരും ഒരുമിച്ചാണ് ഈ ലക്ഷ്യസ്ഥാനത്ത് എത്തിയതെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതിന്റെ ഒരു സന്തോഷവും അതിന്റെ ഒരു അഭിമാനവും എനിക്ക് ഈ കഥ പറഞ്ഞു തീർക്കുമ്പോഴും എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇത്രയുമേ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നിങ്ങളൊരു പരീക്ഷയ്ക്ക് ഒന്നാം സ്ഥാനം കിട്ടുന്നത് നിങ്ങൾക്ക് ഏറെ സന്തോഷമുള്ള കാര്യമായിരിക്കും. നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും എല്ലാം അഭിമാനമുള്ള കാര്യമായിരിക്കും. പക്ഷെ നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന ഒരാൾക്ക് ഒരു മാർക്ക് കൂടുതൽ കിട്ടാൻ അല്ലെങ്കിൽ ഒരു കാര്യം കൂടുതൽ മനസ്സിലാക്കാൻ അത് നിങ്ങളൊരു വഴിയാകുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒരാളെ കൂടി നിങ്ങളുടെ കൂടെ ലക്ഷ്യത്തിൽ എത്താൻ സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ വിജയം. അവിടെയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷവും അഭിമാനവും കൈവരിക്കാൻ പറ്റുന്നത്. ശ്രീ അബ്ദുൾ കലാം പറഞ്ഞ 2 വാക്കുകൾ കൂടി പറഞ്ഞ് ഞാൻ ഇവിടെ നിർത്തുന്നു. സ്നേഹത്താൽ നിറഞ്ഞ ഒരു ഹൃദയവും മറ്റുള്ളവരെ സഹായിക്കാൻ തയ്യാറുള്ള കൈകളും മറ്റുള്ളവരെ കേൾക്കാൻ തയ്യാറുള്ള ഒരു ചെവിയുമാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വിലയേറിയ ആസ്തികൾ, അല്ലാതെ അറിവ് നിറഞ്ഞ ഒരു ശിരസല്ല. നന്ദി, നമസ്കാരം.